പക്ഷേ കർണൻ എന്താ വെച്ചാൽ അതവനൊരു രാജാവ് ജനിക്കേണ്ട നേരത്തെ ജനിച്ചതാണ് കർണൻ. അവൻ്റെ ജനനത്തിൻ്റെ പവറാണ്. മംഗലാംകുന്ന് കർണൻ ഉത്സവ കേരളത്തിലെ തലയെടുപ്പിൻ്റെ ചക്രവർത്തി, നിലവിൻ്റെ തമ്പുരാൻ. അധികം വർണ്ണിക്കുന്നത് അബദ്ധമാകും. കാരണം ഈ വർണ്ണനകൾക്കെല്ലാം മുകളിലാണ് കർണൻ്റെ സ്ഥാനം. എഴുന്നള്ളത്ത് തുടങ്ങുന്നത് മുതൽ തിടമ്പ് ഇറക്കുന്നതുവരെ പ്രൗഢമായ നിൽപ്പാണ് കർണൻ്റെ പ്രത്യേകത. കർണനെ കർണനായി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ച പാറാശ്ശേരി ചാമിയാശൻ, ആനപ്രേമികളുടെ സ്വന്തം ചാമിയേട്ടൻ. കർണൻ മനുശ്ശേരിയിലെത്തിയത് മുതൽ ചാമിയായിരുന്നു കർണനെ പരിപാലിച്ചിരുന്നത്. ചിനക്കത്തൂർ അമ്പലത്തിൽ ചാമിയാശാൻ ഒന്നാമനായി ആദ്യ എഴുന്നള്ളിപ്പ് അന്ന് കൂട്ടാനയായിരുന്നു. അവിടെ നിന്നും ഉത്സവ കേരളം കണ്ട മികച്ച തിടമ്പാനയായി കർണനെ മാറ്റുന്നതിൽ പാറാശ്ശേരി ചാമിയാശാൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പുകൾ, സംഭവബഹുലമായ ഉത്സവകാലങ്ങൾ, അതെ, പാറാശ്ശേരി ചാമിയുടെ കർണഗാഥ. ഞാൻ ഈ ആനപ്പണി എന്ന് പറഞ്ഞാൽ എൻ്റെ അവിടെ പാരമ്പര്യമായിട്ട് ആനക്കാരൊന്നുമില്ല, ഞങ്ങൾ ആനക്കാരല്ല. എനിക്ക് ഈ ആന എന്ന് പറഞ്ഞാൽ ആനയല്ല, എല്ലാ മൃഗങ്ങളോടും നല്ല കാള, നല്ല പശു, നല്ല പോത്ത്, എല്ലാ മൃഗങ്ങളോടും ഭയങ്കര സ്നേഹം. ആനകളോട് പിന്നെ പ്രത്യേകിച്ചും. പിന്നെ ആനകളുടെ നമ്മുടെ അവിടെ ആനക്കച്ചവടക്കാരൻ കോട്ടപ്പടി ചിന്നക്കുട്ടനാരായിരുന്നു കോങ്ങാട്ടിൽ. അവിടെ എന്നും 4-5 ആന എന്നും ഉണ്ടാവും. അപ്പോൾ ഈ ആനയുടെ അയക്കാൻ പോയി ആനക്കാരുടെ പിന്നാലെ അങ്ങനെ പോവും. അങ്ങനെ വീട്ടിൽ വന്ന എവിടേക്കേ പോയി ചോദിച്ച് ലഹളി ഉണ്ടാക്കും, ആനപ്പണിക്ക് പോകരുത് പറഞ്ഞിട്ട് വീട്ടിൽ കച്ചറ ഉണ്ടാക്കും. പിന്നെ അഞ്ഞ് പോവില്ല പറയും, പിന്നെ പിറ്റേ ദിവസവും പോകും. അങ്ങനെയായിട്ട് ആനോട് ഭയങ്കര താല്പര്യമായിട്ട് ഞാൻ ആനപ്പണിക്ക് ഇറങ്ങിയതാണ്. അത് പിന്നെ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് അച്ഛനും അമ്മയും പറഞ്ഞ് പിന്നെ അങ്ങനെ ആനപ്പണിക്ക് സ്ഥിരമായിട്ട് തുടങ്ങി. കുറേയൊക്കെ പോണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിൽ ആക്ഷേപിക്കും. എന്നാലും ഞാൻ ആന എന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു മോഹം ഉണ്ടായിരുന്നില്ല. നല്ലൊരു ആനക്കാരനാവണം എന്നുള്ള നല്ലൊരു മോഹമായിരുന്നു. അത് ആനക്കാരനായപ്പോൾ നല്ല ഞാൻ വിചാരിച്ചതിലും മീതെ ഉള്ളതായി. പിന്നെ ആനയെ മേടിക്കണം, ഇല്ലെങ്കിൽ ആനയെ വിൽക്കണം, അങ്ങനെ മേടിക്കണം ആന, അങ്ങനെയുള്ള മോഹങ്ങളൊന്നും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആനയെ മേടിക്കും, ആ വീട്ടിൽ കൊണ്ടുവരും. ഞാൻ ആനപ്പണിക്ക് വേറെ പോകും. ആനപ്പണിക്ക് വേറെ ഇടയ്ക്ക് ഓരോ ആനയെ മേടിക്കും, അതിനെ കൊണ്ടുവരും, അതിനെ വീട്ടിൽ നിർത്തും. അപ്പോൾ അങ്ങനെ 4 മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ അങ്ങനെ ആനക്കാരായി. എല്ലാവരും ആനക്കാർ, എൻ്റെ മക്കളെല്ലാവരും ആനക്കാരാണ്. പിന്നെ മൂത്തവൻ ഗുരുവായൂർ പത്മനാഭനയിൽ, രണ്ടാമത്തവൻ ഗുരുവായൂർ നന്ദനയിൽ, മൂന്നാമത്തവൻ പിന്നെ ഗുരുവായൂർ ചെറിയ കേശവനയിൽ, അങ്ങനെ 4-മത്തവൻ ഇന്ദ്രസനയിലായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും, അതുപോലെ മരുമക്കൾ, എൻ്റെ മകൻ്റെ കുട്ടികളും എല്ലാവരും, അവരുടെ കുടുംബം മുഴുവൻ ആനക്കാരാണ് ഇപ്പോൾ. അല്ല, നമ്മളെ പാരമ്പര്യമായിട്ട് ആനക്കാരൊന്നുമല്ല. ഇപ്പം അങ്ങനെ ഈ ആനയെ കൊണ്ടുവരും നോക്കലുമായിട്ട് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച ആനയിൽ ഞാൻ താമസിച്ചിട്ടുമില്ല. അപ്പോൾ ആരും എങ്ങനെ അരിയട്ടുണ്ട്, ഇവരുടെയൊക്കെ ആനയിലാവും. ചങ്കരംകുളങ്ങര അയ്യപ്പൻ ആനയ്ക്ക് ചങ്കരംകുളങ്ങരയിലാണ് അധികം. അങ്ങനെ കുറേ ആന. പിന്നെ അരിയട്ടൻ്റെ അടുത്ത് ഏതാന വന്നാലും ഞാനാണ് അയച്ച് കൈകാര്യം ചെയ്യുക. ഏതാന വന്നാലും, എത്ര ആന വന്നാലും. അവിടെ ഒരു 10-22 കൊല്ലം അവിടെ പണിയെടുത്തു. പിന്നെ ഇപ്പോൾ ഇവിടേക്കും പോകണമെന്നില്ല, വയസ്സായി. വീട്ടിൽ കുറച്ച് കൃഷിയും കാര്യങ്ങളും ഇവിടെയൊക്കെ ആയി വീട്ടിലങ്ങനെ വീട്ടിലിരിക്കുകയാണ്. വേറെ കാര്യങ്ങളൊക്കെ ഒന്നും. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ക്ലാസ് എടുക്കാൻ പോവും, ഗുരുവായൂർ ദേവസ്ഥയിൽ പോവും, ചിലപ്പോൾ വടക്കനാഥനയിൽ പോവും, ചിലപ്പോൾ വല്ല പിന്നെ ഫോറസ്റ്റുകാരുടെ പറഞ്ഞാൽ അവർ എപ്പോഴൊന്നും പോവില്ല, പ്രത്യേകിച്ച് വിളിച്ചാൽ പോവും വളരെ ഇതായിട്ട്. വേറെയുള്ള കാര്യത്തിലൊന്നും ഞാൻ ഇപ്പം അങ്ങനെ പോക്കില്ല. കാരണം ആനയിൽ ഞാൻ അരിയേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ അരിയേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നല്ലൊരു ആന വേണം അരിയേട്ടാ നമുക്ക് എന്ന് പറഞ്ഞ് ഞാൻ അരിയേട്ടനോട് പറയും. നല്ല ആന വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം അപ്പോൾ അരിയേട്ടൻ പറഞ്ഞു അതിനൊക്കെ ഒരു സമയമുണ്ട്, അപ്പം നമുക്ക് ആനയൊക്കെ വന്ന് ചേരും എന്നങ്ങനെ അരിയേട്ടൻ പറയണ്ടായി എന്നോട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം തൃശ്ശൂർ കൃഷ്ണകുമാർ വിളിച്ചു. അന്ന് അരിയേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുകയാണ്. പിന്നെ അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല. അരിയേട്ടൻ്റെ വീട്ടിലിപ്പോൾ ഫോൺ അടിക്കുമ്പോൾ ഞാൻ അരിയേട്ടൻ്റെ അവിടെ പോയി ഫോണെടുത്തു. ആരാത് ചോദിച്ചു.
കൃഷ്ണകുമാറാ തൃശ്ശൂരിൽ നിന്ന്. അരിയുണ്ടോ അവിടെ ചോദിച്ചു. അരിയില്ല. അതാരാ ഇതിങ്ങനെ അവിടെ ആനക്കാരൻ ചാമിയാണ്, പാറശ്ശേരി ചാമി. അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ചാമി അരിയുണ്ടോ? അരി അവിടെ ഇല്ല. അപ്പം അരി വന്നാൽ ഒന്ന് വിളിക്കാൻ പറയൂ, എത്ര വൈകി വന്നാലും വേണം, ഒന്ന് വിളിക്കാൻ പറയൂ പറയും. പറയാമോ അളിയാണ്. അപ്പം ഞാൻ അരിയേട്ടാണ് ഒരു 8 മണി 9 മണിയാകുമ്പോൾ വന്നു. അരിയേട്ടാ ഇങ്ങനെ തൃശ്ശൂരിൽ നിന്ന് കൃഷ്ണകുമാർ മുതലാളി വിളിച്ചായിരുന്നു, എന്താ ജാമി ചോദിച്ചു. അപ്പം എന്താണെന്ന് ഞാൻ ചോദിച്ചില്ല, മൂപ്പരുടെ അടുത്ത് അങ്ങനെ എന്താണെന്ന് ചോദിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചു. ഇങ്ങനെ എത്ര വൈകി വന്നാലും വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ 2 ആനയും കൊടുക്കുകയാണ്, കർണനെയും കൊടുക്കുകയാണ്, രാജാവിൻ്റെ ആനയും കൊടുക്കുകയാണ്. അപ്പോൾ അരിക്ക് വേണ്ടെങ്കിലേ വേറെ കൊടുക്കൂ, കർണനെ തൃശ്ശൂർക്കാർക്ക് കൊടുക്കില്ല പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞങ്ങൾ ആന ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ഒരാന കുണ്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കർണനാന നിൽക്കുന്നത്, മറ്റേ ആന എൻ്റെ മില്ലിൽ വീട്ടിൽ നിൽക്കുന്നുണ്ട് പറഞ്ഞു. രാജാവിൻ്റെ ആന വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞങ്ങളതിൻ്റെ നല്ല ദിവസം ഞങ്ങളങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഞാനും അരിയേട്ടനും കൂടി ആദ്യം പോയി കർണനാനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നേരെ തൃശ്ശൂർക്ക് പോയി, തൃശ്ശൂർ വലിയ മരക്കമ്പനി പോയി രാജാവിൻ്റെ ആനയെ കണ്ടു, അതിനെ കണ്ടു. പിന്നെ എന്നിട്ട് എന്താണെങ്കിൽ വില ഇപ്പം എന്താണെങ്കിൽ പറയും. അല്ല വിലയൊന്നും പറയില്ല, അത് അരി അല്ല അത് പറ്റില്ല, എന്നാൽ ഞാൻ ആനയെ കൊണ്ടുപോയില്ല പറഞ്ഞു അരിയേട്ടൻ. അല്ല വില പറയാണ്ട ഞാൻ ആന. എന്നാൽ അന്നത്തെ കാലത്ത് 8 ലക്ഷത്തിന് കേരളത്തിലൊരു ആനയെ മേടിച്ചിട്ടില്ല. അന്ന് 8 ലക്ഷം ഉറുപ്പ്യ കർണന്, മറ്റേന് രാജാവിൻ്റെ ആനയ്ക്ക് 5 ലക്ഷം ഉറുപ്പ്യയില്ല എന്നെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചാൽ അല്ല അത് പോന്നു. കർണന് ഒരു പൈസ കമ്മിയാവില്ല 8 ലക്ഷത്തിൽ നിന്ന്, മറ്റേ ആനയ്ക്ക് ഒരു 4.5 ഉറുപ്പ്യ 4.5 ലക്ഷം കൂട്ടിച്ചോട് പറഞ്ഞു. അങ്ങനെ കച്ചവടമാക്കി ഞാൻ പിന്നെ പോയി. അങ്ങനെ കച്ചവടമാക്കി ഞാൻ 2 ആനയും കൂടി ഗുരുവായൂർ കൊണ്ടുവന്ന് തൊഴിച്ചു. വരുന്ന വഴിക്ക് കൂള്ളി മനക്കൽ 6-ാം തമ്പുരാൻ്റെ കൊണ്ട് കാണിച്ച് തമ്പുരാൻ നന്നായി ആനയൊക്കെ നോക്കി. 6-ാം തമ്പുരാനുണ്ട്, 6-ാം തമ്പുരാൻ ആനയൊക്കെ നന്നായി എന്നൊക്കെ പറഞ്ഞ് അവിടെ ആനയെ കൊണ്ട് കാണിച്ച് ഞങ്ങളായി. പിന്നെ അന്ന് ആനയ്ക്ക് ഇത്ര പേരായിട്ടില്ല. അന്ന് ഒരു കുറച്ചൊരു അല്ലി ആനയായിരുന്നു. ഇതെങ്കിലും കർണനിപ്പോൾ അങ്ങനെ ഒരു കനുള്ള ആനയല്ലല്ലോ, ഓരോരോ കണ്ടാകുന്ന ഒരു ആനയുടെ ചന്തൊന്നുമില്ല ആനയ്ക്ക്. കർണന് ഒരു പിടിയാനയുടെ മാതിരി ഉടലും കുത്തിക്കയറ്റിയ കൊമ്പും. പക്ഷേ കർണൻ എന്താ വെച്ചാൽ അതവൻ ഒരു രാജാവ് ജനിക്കേണ്ട നേരത്തെ ജനിച്ചതാണ് കർണൻ. അവൻ്റെ ജനനത്തിൻ്റെ പവറാണ്. എവിടെ ചെന്നാലും കർണൻ ഉണ്ടെങ്കിൽ കർണൻ എല്ലാവർക്കും തൃപ്തിയാണ്. കർണൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തൃപ്തിയാണ്. പിന്നെ ഞാൻ അതിനെ നോക്കി നന്നാക്കി നിന്നൊക്കെ കഴിഞ്ഞ് വേനൽക്കാലത്ത് അവിടെ നീരൊക്കെ ആയി. പിന്നെ കർണന് നല്ല പേരൊക്കെ ആയി. പിന്നെ കർണനെ അടിക്കരുത്, കർണനെ അടിക്കാൻ പാടില്ല. തട്ടിക്കയറ്റി നേരെ നിൽക്കാനേന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ നേരെ നിന്നാൽ പിന്നെ ഒരാനയും കർണനോട് പറ്റില്ല. പറ്റില്ലാതെ എൻ്റെ അനുഭവങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഉള്ള പിന്നെ ഏറ്റവും വലിയ ആന കണ്ടംപുള്ളി ബാലമാര എണ്ണായിരുന്നു ഉയരത്ത് കൂടിയത്. ആ ആനേനെയും പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആനയായിരുന്നു പിന്നെ തെച്ചിക്കോട്ടാവാന, അതിനെയും പൊട്ടിച്ചിട്ടുണ്ട്. ഒരു ആനയും കർണന് വലിപ്പമുള്ള ആനയുണ്ടായിരുന്നു. പക്ഷെ കർണന് ഈ തല പിടിച്ച് നിൽക്കലേ ഉള്ളൂ, ശരീരം കൊണ്ടില്ല. ശരീരം കൊണ്ട് കർണനാന ദാതപ്പോൾ ചെറിയ ആന തോന്നും. തലയാണ്ട് പിടിച്ച് നിന്നാൽ ഒരാനയും കർണനോട് പറ്റില്ല. ആ കാര്യത്തിന് യാതൊരു മാറ്റവും. അതിപ്പോഴും കർണനിപ്പോൾ ശരീരമൊക്കെ പോയി വയസ്സായി, എന്നാലും കർണനാട് നിന്നാൽ പിന്നെ തല്ലരുത് കർണനെ. കുട്ടികളെ തല്ലുമ്പോൾ അങ്ങനെ അതിന് തല്ലേണ്ട ആവശ്യമില്ല. അതിനൊരൊന്നും അടിക്കുക, അതിനെ തല്ലേണ്ട ആവശ്യമില്ല. എന്നെ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ വർത്തമാനം പറയും പോലെ പറഞ്ഞാൽ കർണന് മനസ്സിലാവും. അടിക്കരുത്, അടിച്ചാൽ ഭയങ്കര വിഷമാണ്. നല്ലോണം നോക്കുക, തിന്നാൻ കൊടുക്കുക, അതിനെ ശുശ്രൂഷിച്ചാൽ നമ്മളെ യാതൊരു ശല്യമില്ലാത്തൊരു ആനയാണ്, ഒരു കുഴപ്പമില്ലാത്ത. എന്നാൽ ആന തട്ടും കുത്തുമൊക്കെ ചെയ്യും. ചിലപ്പോൾ സ്വഭാവം മാറിയാൽ പറ്റാണെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മളോടൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല. അങ്ങനെയാണ് കർണനായിട്ട് എല്ലാവർക്കും. കർണൻ വന്നാൽ എല്ലാവർക്കും തൃപ്തി. അതവൻ്റെ ജനനത്തിൻ്റെ പവറാണ്. അല്ലാണ്ട് തെച്ചിക്കോട്ട വാനയുടെ മാതിരി ശരീരമോ കണ്ടംപുള്ളി വാല ശരീരമൊക്കെ വളരെ കുറവാണ്. തല പിടിച്ചങ്ങോട്ട് നിന്നാൽ പിന്നെ ഒരാനയും കർണനോട് പറ്റില്ല. അത് ഈ കേരളത്തിലുള്ള എല്ലാ ആനയും. ഇപ്പോൾ ഏറ്റവും വലിയ എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് ഉയരം കൂടിയ ആന പൊള്ളാച്ചി BRT കൗണ്ടൻ്റെ ആനയായിരുന്നു പഴയ കാലത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഉയരം കൂടിയ ആന കണ്ടംപുള്ളി ബാലനാരായണനാണ് വന്നത്. പിന്നെ ഇപ്പോൾ തെച്ചിക്കോട്ട വാന വളരെ കുട്ടിയാകുമ്പോൾ
ഇവിടെ രാജു തൃശ്ശൂർ രാജു സ്വാമി കൊണ്ടുവന്നതാണ്. പിന്നെ തെച്ചിക്കോട്ട ആവാൻ ഈയിടെ വെച്ചിട്ടൊക്കെ വലുതായത് നല്ല ആനയായത്. ഇപ്പം തെച്ചിക്കോട്ട ആനയാണ്, നല്ല ആന തന്നെയാണ് അത്. ശരീരം കൊണ്ടില്ല കർണൻ്റെ ഒരു ജനനത്തിൻ്റെ പവറെന്ന് മാത്രമേ പറയുള്ളൂ. അല്ലാണ്ട് കർണനൊരു കേമത്തരമൊന്നുമില്ല. അവനവിടെ നിന്നാൽ എല്ലാവരും ഏതൊക്കെ ആ തെച്ചിക്കോട്ട കർണൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വളരെ തൃപ്തിയാണ്. അത് അവൻ്റെ ജനനത്തിൻ്റെ പവറാവും, അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. നല്ല ഇതാണ്, ശാന്തതയുള്ള ആനയാണ്, ഒരു കുഴപ്പമില്ല അവനോട്. ഇപ്പം പിന്നെ വയസ്സായി, ഇപ്പൊക്കെ പോയി ആനയുടെ ശരീരം. പിന്നെ നല്ലോണം നോക്കണം അവന്, തല്ലരുത്. ഭയങ്കര ബുദ്ധിയുള്ള ആന. ഞാൻ കൊണ്ടു കിടക്കുമ്പോൾ കെട്ടും കൂടി ഇല്ല. എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് നിർത്തുക, ഉറങ്ങണം ആനയ്ക്ക്. കുറച്ചൊരു 10 മിനിറ്റ് ഉറങ്ങിയാൽ മതി. അപ്പം ഞാൻ കെട്ടുമൊന്നുമില്ല. എവിടെയെങ്കിലും പൂരസ്ഥലത്തൊക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും കുറച്ച് ദൂരെ കൊണ്ടുപോയി അവിടെ ഞാൻ ചങ്ങലയുടെ തള്ളി ഞാൻ അവിടെ കിടന്ന അതിൻ്റെ പിന്നാലെ എന്ത് കൊട്ടും വാദ്യം എന്താണെങ്കിലും ചെത്തുണ്ടാക്കും. ഞാൻ കിടക്കട്ടെ ചോദിക്കും. അങ്ങനെ ഭാഷയിൽ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ടുണ്ടോ, കിടന്ന മോനെ എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും. കെട്ടുമൊന്നുമില്ല, അവിടെ കിടക്കും. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീക്കും. അങ്ങനെയൊക്കെ വളരെ ഇതുള്ള ആനയെ പിന്നെ നല്ലോണം നോക്കി തിന്നാൻ കൊടുത്ത് നോക്കി അങ്ങനെ വളർത്തിയതാണ് ആനെ. മനുഷ്യരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ പിന്നെ ഒരു വേനൽക്കാലം ചാമി നിൽക്കണം എന്ന് പറഞ്ഞു. എന്നും നിൽക്കണം എന്നാണ് ഞാൻ പറയുക. പരമേശ്വരൻ മുതലാളി പറഞ്ഞു എന്നും നിൽക്കണം എന്നാണ് പറയുക. എന്നും ചാമി നിൽക്കുന്ന എനിക്ക് തോന്നണില്ല. ഒരു വേനൽക്കാലം നിൽക്കണം. അതാ അരിയേട്ടനോട് പറഞ്ഞോളൂ. ഞാൻ അങ്ങനെ ചാമിന്ന് ഒരു വേനൽക്കാലം മുഴുവൻ നിൽക്കണം നെയ്യ്. ഞാൻ പറയാം നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി നിന്ന് ഒരു വേനൽക്കാലം കഴിച്ചു. പിന്നെ നിൽക്കുക പറഞ്ഞു. ഇനി ഞാൻ നിൽക്കണില്ല, ഞാൻ അപ്പം നീര് ഒലിക്കുക. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ആനയെ ഒലിക്കുന്നുണ്ട് മുതലാളി, ആനയെ കൊണ്ടുപോക്കോളും. അല്ല ജാമ്യം അവിടെ തന്നെ കെട്ടിക്കുക പറഞ്ഞു. അവിടെ കെട്ടിയാൽ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മളവിടെ നിൽക്കണ്ടേ. അപ്പം എൻ്റെ വീട്ടിൽ അവിടെ കെട്ടാൻ പോയി. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം ആനയെ പറഞ്ഞാൽ അവിടെ കൊണ്ടുവന്നാൽ വണ്ടി വേണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എൻ്റെ വീടിൻ്റെ അടുത്താണ് മംഗലാംകുന്ന്. അവിടെ കൊണ്ട് കെട്ടിക്കൊടുത്ത് അങ്ങനെ അവർ ഒഴിവായിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെയാണ് ആറ്റാക്കര നരയണ്ണൊക്കെ കയറിയത്. അല്ല, ഞാൻ ഒരാനയുടെയും കൊമ്പ് പിടിച്ച് പൊന്തിക്കുക, തോട്ടി കൊണ്ട് കുത്തി പൊന്തിക്കുക ഞാൻ ചെയ്യില്ല. ഞാനെന്താ വെച്ചാൽ ആന എവിടുന്നാണ്ട് തലകെട്ട് കെട്ടിയാണ്ട് കൊണ്ടുപോകുമ്പോൾ മത്സരിക്കാനാ പോണെന്ന് വെച്ചാൽ അണ്ട് തട്ടി കയറ്റിയാണ്ട് നിർത്തി ആന അവിടെ ഇരുന്ന് ഞാൻ വിട്ടിട്ടേ നിൽക്കൂ. അത്ര ദൂരം തൊടില്ല ഞാൻ ആനെ. അത്ര ദൂരം വിട്ടാണ്ട് നിന്നാൽ ആന അവിടെ ഇരുന്ന് നിൽക്കും. എത്ര സമയം വരെ ആ നിൽക്കലാണ്ട് നിൽക്കും ആന. പൊന്തിക്കുക അങ്ങനെയുള്ള. അപ്പം അങ്ങനെ ആൾക്കാരെങ്ങനെ കൂക്കിച്ചാടും. കർണന് ജയ് പറഞ്ഞ് ചിലർ വെച്ചിക്കോട്ട് അവർ കൂക്കിച്ചാടും. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ്. വേറെ ഞാൻ ആനയെ തൊടില്ല. ഏത് ആനയാണെങ്കിലും ഞാൻ ഇങ്ങനെ തോട്ടിയും കോലും വെച്ച് കുത്തി പൊന്തിക്കുക അല്ലെങ്കിൽ അടിക്കുക, എഴുന്നള്ളിപ്പ് താമസം ഞാൻ ചെയ്യില്ല. പിന്നെ നിൽക്കിൻ്റെ ചിട്ടച്ച ഒരാൾ തിന്നാൻ കൊണ്ടുവന്ന് കൊടുക്കാൻ സമ്മതിക്കില്ല. തലകെട്ട് കെട്ടിയ ചിലവരിങ്ങോട്ട് അപ്പം ഇവരെന്താ വെച്ചാൽ തലയെ കെട്ടിയാൽ ചില മിടുക്കന്മാർ ചെയ്യും. ചിലവർ ഈ കാശ് കുത്താൻ വരും. കാശ് കുത്താൻ അവിടെ കൊണ്ട് കൊടുക്കും. ഇപ്പോൾ വേണ്ട പറയും. അപ്പം എന്നിട്ട് ആന ഇങ്ങനെ താനും നിൽക്കും. അപ്പം ഫോട്ടോ എടുത്തിട്ട് ഇതാ ആരെയാ വരുത് പറയും. ആ കള്ളത്തരൊന്നും എൻ്റെ അടുത്ത് പറ്റില്ല. അതായത് ചിലവർ കാശ് കുത്താൻ 100 രൂപ നോട്ടൊക്കെ കൊണ്ടുവന്നിട്ട് തലയെ കെട്ടി അപ്പം ആന ഒന്നിങ്ങനെ പതുങ്ങും. അപ്പം ഇവർ ഫോട്ടോ എടുത്തിട്ട് പറ്റുക അതിന് മാറി നിൽക്കടാ പറയും കമ്മിറ്റിക്ക്. ആരാണെങ്കിലും ശരി. ചിലവർ തിന്നാൻ പഴം കൊണ്ടുവന്ന് ഇങ്ങനെ അപ്പം ആന ഒന്ന് കുനി. ആ സമയത്ത് ഇവർ ഫോട്ടോ എടുക്കും. അതിന് സമ്മതിക്കില്ല. ഇങ്ങോട്ട് പണി നോക്കും പറയും. അങ്ങനെയൊക്കെ തന്നെയാണ്. വേറെ ഒരു ഇതുമില്ല. അപ്പോൾ ചില ആനക്കാരുണ്ട് 100 നോട്ട് കൊള്ളുന്നതിൽ കുത്തുക. അപ്പോൾ ഇത് കൽപ്പിച്ചൂട്ടി പറ്റിക്കണ പണിയാണ് ഇവർ. അപ്പോൾ ഒന്നിങ്ങനെ ചെറുതാകുമ്പോൾ ആ സമയത്താണ്ട് ഫോട്ടോ എടുക്കും. എന്നിട്ടത് പിറ്റേ ദിവസം പേപ്പറിലൊക്കെ വരും. അതിന് ഞാൻ ഒരു കമ്മിറ്റിക്കാരെ എന്നൊരു കാലി ചായ ഒഴിച്ച് കുടിക്കാനോ അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് വിട്ടടിച്ചാൽ ഞാൻ പോവില്ല. പിന്നെ അവർ വന്ന് കൊമ്പ് പിടിക്കായി, അവർ വന്ന് തൊഴിലൊക്കെ എടുത്തായി. പിന്നെ ആന നേരെ നിൽക്കില്ല. പിന്നെ ഏത് ആനയ്ക്ക് തിന്നാൻ കൊണ്ടുവരുന്ന വെച്ചാൽ ആന അത് കാത്തു നിൽക്കും. അപ്പോൾ ആന വന്നു അങ്ങനെ പണങ്ങും. അതിന് ഞാനങ്ങോട്ട് തലയെക്കെട്ട് കെട്ടിയാൽ ഒരു കമ്മിറ്റിക്കാരോ ഇല്ലെങ്കിൽ മാറി നിൽക്കാൻ പറയും. അതുകൊണ്ട് പോകുമ്പോൾ ലോകിയൊക്കെ ആനയുടെ അടുത്ത് വന്നില്ല. ആനയായിട്ട് തട്ടിക്കയറ്റി നിർത്തി ആന ഞാൻ പറയുന്ന ഞാൻ ഇതെങ്ങനെ തോട്ടിയും കോലും പിടിച്ച് നിങ്ങൾ എവിടെ കണ്ടല്ലോ കർണാനെ ഏത് ഫോട്ടോ എടുത്തോ ഞാൻ തോട്ടിയും കോലും പിടിച്ചത് അങ്ങനെ അവിടെ നിൽക്കുകയുള്ളൂ. ഒന്നും ചെയ്യില്ല. ആനക്കറിയാതെ ഞാൻ തല്ലുമില്ല. നടക്കി ഒരു കൊട്ടാണ്ട് കൊട്ടി അത് ഇത്തിരി ഊങ്ങി കൊട്ടും. കൈയെടുത്ത് വടിയേണ്ടി വരില്ല. ഇങ്ങനെ നടക്കേണ്ട 2 അടിയായിട്ട് എങ്ങനെ നിർത്തിയാൽ പിന്നെ ആന തലയെക്കെട്ട് അഴിക്കണം ഇങ്ങോട്ട് ആവണമെങ്കിൽ ആ മനസ്സിലാണ്ട് കഴിയണം. അതൊക്കെയാണ് കർണനാനയുടെ ചിട്ട. അത് നമ്മൾ പഠിപ്പിച്ചത് തന്നെയാണ്. മുറയത്ത് അന്ന് പിന്നെ കർണനാനയുണ്ട്, തെച്ചിക്കോട്ടാവ് ആനയുണ്ട്, ചെട്ടിയാർ അയ്യപ്പുണ്ട്, പിന്നെ
വലിയ വലിയ ആനകളൊക്കെ ഉണ്ട് തൃശ്ശൂർ മുളയത്ത്. വലിയ ആനകളെ നല്ല ആനകളെ എഴുന്നള്ളിക്കൂ. അപ്പോൾ വയൽപ്പൂരൊക്കെ കഴിഞ്ഞ് വെളുപ്പാകുമ്പോൾ കാലത്ത് പിന്നെ എല്ലാ ആനകളും അപ്പോൾ രാമനും മണിയാണ് അന്ന് തെച്ചിക്കോട്ട് പോവാനിക്ക്. പിന്നെ ഞാൻ പിന്നെ വലത്തേക്കൂട്ട് ഇടത്തേക്കൂട്ട് BMT ആന തിരുവമ്പാടി ചന്ദ്രശേഖരൻ. ഇപ്പോഴുള്ള ചന്ദ്രശേഖരനല്ല മരിച്ചു പോയത്. അന്ന് അതിലൊരു തങ്കപ്പന്നായരാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഉള്ളിക്കെട്ട് വെച്ചപ്പോൾ ആന ഇങ്ങനെ തുനിക്കൈ എടുത്ത് ഇങ്ങനെ വിറപ്പിക്കുന്നുണ്ട് തെച്ചിക്കോട്ട് ആന. വെളുപ്പാൻ കാലത്ത് തലയെക്കെട്ട അഴിക്കേണ്ട നേരമായില്ലേ. അപ്പം ഞാൻ രാമനോട് രാമ ഞാനങ്ങോട്ട് കടന്നു പോട്ടറാ ചോദിച്ചു. എന്നാൽ ചാമിയേട്ടൻ മുളയത്താമ്പലം കുറച്ച് ഇടയുള്ളൂ, ഒരാനയ്ക്ക് വലത്തിടാനുള്ള ഇടയുള്ളൂ, എന്നാൽ ചാമിയേട്ടൻ പൊക്കോളൂ പറഞ്ഞു. ഞാൻ കടന്നോട് കൂടെ BMT ആന എൻ്റെ പിന്നാലെ പിടിച്ചു. ഇതിനെ ഇടയിൽ അങ്ങനെ കഴിച്ചപ്പോൾ അതിൻ്റെ പിന്നാലെ മൂന്നാമത്തെ ആനയായിട്ട് ഈ ആനയും പിടിച്ചു, അത് തെച്ചിക്കോട്ടാവാനി. ഞാൻ അങ്ങനെ അമ്പലത്തിൽ ഒരു അമ്പലത്തെ വലത്തിട്ട് ഒരാനയ്ക്ക് വലത്ത് അമ്പലത്തിൻ്റെ മൂന്നാം മൂലം ഇങ്ങോട്ട് ഇങ്ങോട്ട് മറിഞ്ഞിങ്ങോട്ട് എത്തിയപ്പോഴേക്ക് എന്നൊരു ഉറക്ക തൊള്ള കേട്ടു. തൊള്ള കേട്ടപ്പോൾ എന്താണോ പറഞ്ഞത്, ഞാൻ ആനയുടെ കൊമ്പ് വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് മാറി പോയി നോക്കിയപ്പോൾ ആന തെച്ചിക്കോട്ടാവാനെ BMT ആനെ കുത്തി തള്ളിയിട്ട് കുത്തുകയാണ്. ഞാനിത് കണ്ടുവിടുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഏത് ആനെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞു വരികയെന്ന് അറിയില്ലല്ലോ, അമ്പലത്തിൻ്റെ ഇടവില്ല. ഞാൻ ഈ ടൂലൈറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ആ മുളയെ കൂടെ പിടിച്ച് ചാടി അമ്പലത്തിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് ചാടി. അതോടുകൂടെ കർണാനെയും ഞാൻ തൊള്ളയിട്ടു, കർണാനെയും ചാടി, കർണാനൻ്റെ പിന്നാലെ ചാടി. ആ ചാടലിൽ പിന്നെ എവിടെയും നിർത്തിയില്ല. ഞാൻ അങ്ങനെ കൊണ്ടുപോയി പിന്നെ അവിടെ നിർത്തിയില്ല. അത് ഏരിയ വരികയെന്ന് ആനകളൊക്കെ ഓരോരോ വഴിക്ക് പാഞ്ഞു. ഏത് വഴി ഞാൻ തൃശ്ശൂർ പൂരപ്പറമ്പ് കൊണ്ടുപോയിട്ടാണ് പിന്നെ ആനയെ നിർത്തിയത്, കർണാനെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ തന്നെയാണ് BMT ആന ഇടത്തെ കൂട്ട്. പിന്നെ അവിടെ എല്ലാ ആനകൾക്കും കോലുണ്ട്, ഒക്കെ ഓരോ ഒറ്റ ആനകൾ, നല്ല നല്ല ആനകളെ അവിടെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പറയുക. പിന്നെ ഒരു ദിവസം ഈ പുത്താൻ അന്ന് എൻ്റെ മകനാണ് കൊടുവായൂരൊരു പരിപാടിയും കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ആനയെ കർണാനെ കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. മണിയാണ് എൻ്റെ ചെറിയ ചെക്കനാ. അവിടെ ആനയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്. പരിപാടി കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി ആനയെ കൊണ്ടുവരുമ്പോൾ ആദ്യം കർണാനെ പോകുന്നു, ഒരു പാടത്തിറക്കി. അത് മാവില്ല, പാടത്തിറക്കി രാവിലെ വെളുക്കിയിരിക്കാൻ വേണ്ടി ഇവനങ്ങനെ വെളുക്കിറങ്ങാൻ പോയി. അപ്പോഴേക്ക് കടുവയാണ് അന്ന്. കടുവതിൻ്റെ മുകളിൽ കയറി ആന അങ്ങോട്ട് പോയി ആന കണ്ടു ഓട്ടി ഇങ്ങോട്ടും കണ്ടലിൽ വന്നു. ഇങ്ങോട്ട് ചാടി